ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു ലക്ഷദ്വീപ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. ഒരു അടിപൊളി ഹെൽത്ത് ഡ്രിങ്കാണ്. ഈ ഡ്രിങ്ക് എന്ന് പറയുന്നത് വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഡെയിലി കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അതുപോലെ തന്നെ പ്രതിരോധ ശക്തിക്ക്, അതുപോലെ തന്നെ കഫക്കെട്ട്, കഫ്, നീർക്കെട്ട്, ഇതിനെല്ലാം അടിപൊളിയായിട്ടൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ദേ സ്റ്റൗവിൽ വച്ചേക്കാണ്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്ര പേരുണ്ട് അതനുസരിച്ചിട്ട് വെള്ളം കൂട്ടുക. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഏകദേശം 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി അറിയാലോ, പ്രതിരോധ ശക്തിക്ക് അത്യാവശ്യമായ ഒരു സാധനമാണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും അത് നമ്മുടെ കഫക്കെട്ട് അതിനൊക്കെ നല്ലതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പോൾ ഇനിയിപ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതാണ്, അത് ഇടുക. അതിന് ശേഷം ഞാൻ ഒരു നാരങ്ങ, ചെറുനാരങ്ങയുടെ പകുതി ഞാനിവിടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. അത് വണ്ണം കുറയാൻ അടിപൊളിയാണ്. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് പനിക്കൂർക്ക നീർക്കെട്ടിനൊക്കെ നല്ലതാണ്. പനിക്കൂർക്ക കഫക്കെട്ടിനും നല്ലതാണ്. ഇവിടെ വീട്ടിലുണ്ടായ പനിക്കൂർക്കയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പനിക്കൂർക്ക ചെറുതായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. നല്ലതാണ്, കുട്ടികൾക്കും നല്ലതാണ്, വലിയവർക്കും നല്ലതാണ്. അപ്പോൾ പനിക്കൂർക്ക ഞാൻ കൈകൊണ്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ അത് ചെറുതാക്കി ആയിക്കോളും. അതുപോലെ തന്നെ ഞാൻ അടുത്ത് ഇടുന്നത് തുളസിയുടെ ഇലയാണ്. തുളസിയുടെ ഇല എല്ലാത്തിനും നല്ലതാണ്. ഞാനത് ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല എന്തിനൊക്കെയാണെന്നുള്ളത്, എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ ആ കയ്യിലൊന്ന് ചെറുതായിട്ട് തിരുമിയിട്ട് ഞാൻ തുളസിയുടെ ഇലയും കൂടെ ഇടുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇടാത്തൊരു കാര്യം എന്ന് പറയുന്നത് കരിഞ്ജീരകം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടില്ല. അതെൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല ഇപ്പോൾ. അത് പ്രതിരോധ ശക്തിക്ക് അടിപൊളിയാണെന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ കരിഞ്ജീരകം അവൈലബിൾ ഉണ്ട് അല്ലെങ്കിൽ വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടാൽ വളരെ നന്നായിരിക്കും. അത് ഈ കൊറോണ കാലത്തൊക്കെ നല്ലൊരു പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്, പ്രതിരോധ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ അത് ആ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. ഇതാണ് നമ്മുടെ ഡ്രിങ്ക് എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ഈ ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീട്ടിലിരിക്കുന്നവർക്കും ജോലിക്ക് പോണവർക്കും ഒക്കെ കുടിക്കാവുന്ന നല്ലൊരു ഡ്രിങ്കാണ്. കാലത്ത് വെറും വയറ്റിൽ ഈ ഡ്രിങ്ക് കുടിക്കുക. എൻ്റെ ഏകദേശം 74 കിലോ വെയിറ്റ് ഉണ്ടായിരുന്ന ഞാൻ ഇപ്പോൾ 69 കിലോ ആയിട്ടുണ്ട്. ഈ ഡ്രിങ്ക് കണ്ടിന്യൂസ്ലി ഞാൻ 15 ദിവസം കുടിച്ചിരുന്നു. അങ്ങനെയാണ് വണ്ണം കുറഞ്ഞത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ.